അപ്പോൾ നിങ്ങൾ ഗപ്പി പ്രസവിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മളിൽ പലരും അത് കണ്ടിട്ടുണ്ട്, പക്ഷെ കാണാത്ത കുറച്ച് ആൾക്കാരോടുണ്ട്. അന്നേരം നമ്മുടെ ദേവു സക്കോപ്പൻ ചാനല് ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗപ്പി പ്രസവിക്കുന്നതിന്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ദേവു സക്കോപ്പൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പാർവതി വിനോദ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തുക്കൾക്കെല്ലാം കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സിലും വാട്സാപ്പിലും ഫോൺ വിളിച്ചും നേരിട്ടുമൊക്കെ ഒരുപാട് പേര് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് ഗപ്പിയുടെ വീഡിയോ എന്ന് പറയുന്നത്. അതിൽ ബ്രീഡിംഗ് വീഡിയോ എന്ന് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ബ്രീഡിംഗ് വീഡിയോ അവർ പറയുന്നതെന്ന് വെച്ചാൽ ബൾക്ക് ബ്രീഡിങ്ങിൻ്റെയും വേണം, ക്വാളിറ്റി ബ്രീഡിങ്ങിൻ്റെയും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ബ്രീഡിംഗ് വീഡിയോ ആണ് ഗപ്പിയുടെ. പിന്നെ ബൾക്ക് വീഡിയോ അതിൻ്റെ പുറകിന് വരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളിവിടെ ക്വാളിറ്റി ബ്രീഡിംഗ് ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബ്രീഡിങ്ങിന് മാത്രം ആവശ്യമായിട്ട് ഫിഷ് മേടിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ വരും. അപ്പോൾ അവർക്ക് നല്ല ഇത് ബ്രൂട്ട്സ് കൊടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ക്വാളിറ്റി ബ്രീഡിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ കാര്യങ്ങളും അതിനെ പ്രസവിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ പ്രത്യേകതകളും ഒക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, നമ്മൾ ഇതങ്ങോട്ട് പ്രസവിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമല്ലോ, പ്രസവം അതിൻ്റെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അപ്പോഴേ പിടിച്ച് പേരൻറ്റിനെ മാറ്റണം. നേരത്തെ മെലിനെ മാറ്റിയതുപോലെ തന്നെ നമ്മൾ ആ ഫീമെയിലിനെ വരണമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ ഇത് കഴിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടൊക്കെ ഇത്രയും നോക്കിയിട്ട് അതിനെ ആ ഒരു ചെറിയൊരു അശ്രദ്ധ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ അതിനെ കഴിക്കും, ഫീമെയിൽ കുഞ്ഞുങ്ങളെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് അപ്പോഴേ നമുക്ക് ഫീമെയിലിനെ എടുത്ത് മാറ്റണം. നമ്മുടെ ക്വാളിറ്റി ബ്രീഡിങ്ങിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നിങ്ങളെ കാണിക്കാനായിട്ട് ചെയ്യുന്നത് ആൽബിനോ ഫുൾ റെഡിൻ്റെ ബ്രീഡിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി കൂടുതൽ ഇത് ആയതുകൊണ്ട് കേജ് ഉപയോഗിക്കത്തില്ല. ഓരോ പേരുടെയും ഓരോ ടാങ്കിൽ, അതായത് ഓരോ പേരുടെയും ഇതേ കണക്ക് ഓരോ ടാങ്കിലിടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽബിനോ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ വെൻറ്റ് ഭാഗം കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ ചുമന്ന് ആ ഒരു ഇത് വരും. അപ്പം നമുക്കറിയാൻ പറ്റും ആ സമയത്ത് മെയിലിനെ വേറെ ടാങ്കിൽ മാറ്റിയിട്ട് ഫീമെയിലിനെ ഇട്ട് ഇതും. പിന്നെ അത് കേജ് ഞങ്ങൾ എന്താ ചെയ്ത് പറയാൻ ഞാൻ പറഞ്ഞില്ല. കേജ് ഇടാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഇതായിട്ടാണല്ലോ ചെയ്യുന്നത്, ക്വാളിറ്റി ബ്രീഡിങ്ങിന് ചെയ്യുന്നുണ്ട്, അതിന് സ്ട്രെസ് ഉണ്ടാവും, ആ ഫീമെയിലിന് സ്ട്രെസ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അന്നേരം അതിൻ്റെ ഒന്ന് കോരി ഞങ്ങളതാണ്ട് ഇവിടെ ഒരു ഷോ ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഫീമെയിലിനെ ഞങ്ങൾ അന്നേരം ഇതിലോട്ടിട്ട് നമുക്ക് അതൊന്ന് കാണാം. നമ്മളെ ഫീമെയില് ആൽബിനോ ഫുൾ റെഡിൻ്റെ ഫീമെയിലാണ്. നമുക്കപ്പോൾ ഇതിനെ അങ്ങോട്ട് ഇട്ടുകൊണ്ട് ഇതിൻ്റെ പ്രസവിക്കുന്നതൊക്കെ ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് കാണാം. അപ്പോൾ നമുക്കതാണ്ട് നമ്മുടെ ഗപ്പി പ്രസവിക്കാനൊക്കെ റെഡിയായി നിപ്പോൾ ഉണ്ട്. നമുക്കതിനെ ഒന്ന് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണ്ടേ. ഇതിൻ്റെ വെൻറ്റ് ഭാഗത്ത് കണ്ടോ, നല്ല ചുമന്ന കളറിൽ കാണുന്നത്. അതിപ്പോൾ ആൽബിനോ ആയതുകൊണ്ടാണ് അതിൻ്റെ കുഞ്ഞിൻ്റെ കണ്ണായിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ നാണ്ട അപ്പുറത്തെ സൈഡിലും ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അതങ്ങോട്ട് റെഡി ആയില്ല, മറ്റേതായിരിക്കും ആദ്യം വീഴുന്ന കുഞ്ഞ്. അപ്പോൾ ഇതാണ്ട് എല്ലാവരും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, അതിൻ്റെ വെൻറ്റ് ഭാഗത്തോട്ട് നോക്കിയാൽ മതി. ഇപ്പം താണ്ട് കുഞ്ഞിപ്പം വെളിയിൽ വീഴും. അപ്പോൾ ആദ്യം അത് വീഴുമ്പോൾ അതാണ്ടിപ്പോൾ ഒന്ന് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചിരിക്കണം. പെട്ടെന്നായിരിക്കും ഇപ്പം എന്താ വരും, ദാണ്ട് വരുന്നുണ്ട്. ദാണ്ട് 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 അത് വന്ന് ആദ്യം ദാണ്ട് വീണ് കഴിയുമ്പോൾ അത് കുറച്ച് നേരം താഴെ പോയി തറയിൽ കിടക്കും. അതിന് ശേഷം കുറേ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് നീന്തി തുടങ്ങത്തുള്ളൂ. ദാണ്ട ഞാൻ കാണിച്ചു തരാം, എൻ്റെ കുഞ്ഞു ദാണ്ട് ഇവിടെ വന്ന് വീണ് കിടപ്പുണ്ട്. ദാണ്ട് അമ്മയും കുഞ്ഞിനെയും കണ്ടല്ലോ. ഇപ്പം ദാണ്ട നിങ്ങളീ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആൽബിനോ ഫുൾ റെഡിൻ്റെ മെയിലിനെയാണ്. ഇതുപോലെ ഇത് മെയില് മാത്രമേ ഉള്ളൂ ഈ ഒരു ടാങ്കിൽ, ദാണ്ട ഈ ഒരു ടാങ്കിൽ ഫീമെയിലും കൂടെ ഉണ്ട്. നമ്മളിപ്പം ബ്രീഡിങ്ങിന് മുമ്പ് ഇവരെ സെപ്പറേറ്റ് ടാങ്കിലിട്ടിട്ട് നല്ല രീതിയിൽ കണ്ടീഷനാക്കും. കണ്ടീഷനാക്കിയിട്ട് മാത്രമേ ഒന്നിച്ചെടുത്തുള്ളൂ. സാധാരണ രീതിയിൽ ഗപ്പി എന്ന് പറയുമ്പോൾ 28 ദിവസം കൂടുമ്പോഴാണ് പ്രസവിക്കുന്നത്. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് ദിവസങ്ങൾ മാറ്റം വരാം. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മാസം കഴിഞ്ഞിട്ട് ഈ മെയിലിനും ഫീമെയിലിനും 3 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനെ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ അതിനു മുമ്പും ചെയ്യുന്നവരുണ്ട്, പക്ഷെ അല്ലാതെ ചെയ്ത് 3 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിനെ കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ കിട്ടും. അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ 3 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നമുക്കതറിയാം കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. ഇതേ നമ്മുടെ 1 ആഴ്ചയായിട്ടുള്ള ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഇത് ഏകദേശം 1 ആഴ്ചയായിട്ടുണ്ട്. ഇതാണ്ട് ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ 1 മാസം കഴിഞ്ഞതാണ്. 1 മാസം കഴിഞ്ഞ് നമ്മളെ ഗപ്പിയുടെ ഫീമെയിൽ നമ്മൾ 3 ആഴ്ചയാകുമ്പോഴേ മെയിലിനെയും ഫീമെയിലിനെയും അതിൻ്റെ ഗുണപോടിയും നോക്കിയിട്ട് മാറ്റിയിടും. ഇതിപ്പം 1 മാസമായിട്ടുണ്ട്, 3 ആഴ്ചയായപ്പോഴേ നമ്മൾ മാറ്റിയതാണ്. ഇപ്പം തന്നെ കണ്ടോ
അതിൻ്റെ ആ ഒരു വളർച്ചയുടെ ആ ഒരു ഇത് വരുന്നുണ്ട്. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായി ഗപ്പിയുടെ കാര്യത്തിൽ. ഇപ്പം എട്ടെന്ന് നമ്മൾ 3 ആഴ്ച ആകുമ്പോൾ തന്നെ മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും ഗുണോപോടിയും നോക്കിയിട്ട് നമ്മൾ പ്രത്യേകം പ്രത്യേകം ടാങ്കിലാക്കണം. ഇതിപ്പം ഫീമെയിലേക്ക് കിടക്കുന്നത് വേണ്ട. ഇതെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ നേരത്തെ കാണിച്ചല്ലോ 1 മാസമായിട്ടുള്ള ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ള അതിൻ്റെ കൂടെ ഉള്ള മെയില, 1 മാസമായിട്ടുള്ള മെയില. ഇപ്പം തന്നെ നിങ്ങൾക്കത് കാണുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുമല്ലോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളത് ആ 3 ആഴ്ചയായപ്പോഴേ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വളർച്ചയും അതിൻ്റെ ആ ഒരു നിറവും, അത് മാത്രമല്ല അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും എല്ലാത്തിലും നല്ല പ്രോഗ്രസ് ആയിരിക്കും. നമ്മൾ അപ്പം ഇതിനെയാണ് നമ്മൾ പിന്നെ ഈ ബ്രീഡിങ്ങിനായിട്ട് ഫിഷിനെ മേടിക്കാൻ വരുന്നവർക്ക് നമുക്കിത് ഇതിൻ്റെ ഈ ബ്രൂസ്റ്റൊക്കെ കൊടുക്കാം. ഗപ്പിയുടെ ബ്രീഡിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അതായത് ക്വാളിറ്റി ബ്രീഡിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്തായിട്ട് വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അതായത് ഗപ്പിയുടെ ബൾക്ക് ബ്രീഡിങ്. ആ ബൾക്ക് ബ്രീഡിങ്ങിന് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കേജ് ഉപയോഗിച്ച് ചെയ്താലേ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.